UV Homes-ന്റെ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത് പാലാ തിടനാടാണ്. തിടനാട് കാഞ്ഞിരപ്പള്ളി ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ 3.5 ഏക്കർ പുരയിടമാണ്. ഈ 1.5 കിലോമീറ്റർ നല്ല വീതിയുള്ള ടാർ ചെയ്ത വഴിയാണ്. ഈ ടാർ ചെയ്ത വഴിയിൽ നിന്നും 50 മീറ്റർ ഈ പറമ്പിലേക്കുള്ള വഴി. തൈ റബ്ബറാണ് നിലവിൽ ഈ സ്ഥലത്തുള്ളത്. 4-ാം വർഷ തൈയാണ്. 105 500ഓളം തൈ റബ്ബറാണ് നിലവിലുള്ളത്. ഈ കാണുന്നതാണ് സ്ഥലം. ജലലഭ്യതയുള്ള മേഖലയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പുതിയ വീട് നിർമ്മിക്കാനും അനുയോജ്യമായിട്ടുള്ള സ്ഥലം. ഈ 3.5 ഏക്കർ സ്ഥലത്തിന് ഏക്കറിന് 45 ലക്ഷം രൂപ ചോദിക്കുന്നു. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.